Hello everyone, welcome to my channel. Shuganam. Everyone, welcome to my channel. Kaini price video in the Manatanarno and a hostel initiation like Anichit and Guru video to Kana Pinna the video number another and a hostel initiation like carrying like Anchitler Vidiana. If some I am about 10 o'clock, I tend to get a food that I sit in Shashan and in the P video to Kana. But then when we have videos at the Tindapa video in Kana, about to later Kanila near a video to form. Good morning. Hostel or end the third floor or any other version, younger room was a second floor lana. Younger Avilaka in the day in LA Uru in the Varia Armani, Arada Samayam, but give it a coffee one trend out. Apo, younger in the day in LA, near a coffee bidicam boom, yes, other than a coffee bidicaria. Nanny, Ravel in the day, what a nice church would all and a goodica, and number Ravel ever whitely church would all and goodica, the costume health in Maladanalo. Apadoni, Adani port right here, Muni and good children, any pong and a goodicaria. But there are really native, remember than a Ibadang and a coffee which it didn't dedicate. Younger lived on the coffee cup, it's setter. Avada thought that a stone bench in the past, stone bench in the boy in the town, younger coffee would give. Ipi coffee would begin the Yana Lato and a friend and a coffee would begin the Yangel Kupine, a messillo eater, coffee would camp, adi loud, a ladone, youngly, but then a coffee pidice, kudice, kainita canapua. Yanka would a food door, 8 minute or tetter, food door room, up a young old ritmini, our Samayam and food day camboa. Mess in the Marimo, young Alepanik and the hostel, thought that the Niana Ipa under the hostel or ground dana, they are Vadakan and the other and younger mess. In the younger, they are the food day came in the Karnan than the Shane Ali, Nertha and the name Messil Tarakun and Davilanga, Ingara the Karikim. Pinning at a messily phone and a loud lap, a younger phone a condemned Chilpasino. A Padund and Nertha and the Nailatra Prashnun and the lap and the milk the Messoga and Cheralo. Adunda and Nertha food day came in the other. Younger Missile, Kerala food, a kinder top, and Yasa there and a Kerala food on a decara in the Kerala food, the Kayan or Napin Tamil food to go to the two. Tamil food in the rain, the Pongale Udnuada Sambaran. Younger Tamil food, a poet, the one the Kimberkim, Kerala food, the upper Kerala food, and a kipoi, Kerala food, a puri, Pinduru, Kurmo, the Kariana, Panyangadona, and end the breakfast, Kerala foodum, Tamil foodum, I took Kore food to another. Younger hostel would security chatter on the loud tapen, the Ura popping. A poor pulicarane and curvy dill and charato. Enna petti? Are you enna petti? You are a petti? That is a petti. That is a petti. That is a petti. Bye. Younger food, the Kakaiche, one the poor, but the money on Badegaloki, the Kerthangan, the little security chatter.
ആ പുള്ളിക്കാരൻ്റെ പേര് കൊളന്തേ സ്വാമി എന്നാണ് കേട്ടോ. നല്ല എല്ലാവരും അടുത്ത് ഭയങ്കര കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്, നല്ല അടിപൊളിയാണ് ആ പുള്ളിക്കാരൻ. ഇപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്നതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ, അതായത് ഹോസ്റ്റലിലുള്ള വരാന്തകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനി ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു തരാം. ഇവിടുത്തെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്ന എൻ്റെ ഫ്രണ്ടാണ്, അവള് വീഡിയോയിലോട്ട് വരില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ. ഞാൻ അടുത്ത് പോയിട്ട് അവളെ കാണിച്ചു തരാം. അവളെ കാണിച്ചു തരാൻ പറയുമ്പോൾ അവൾ ഓടിപ്പോവാണ് ഗൈസ്. എന്ത് ചെയ്യാനാ, എനിക്ക് എന്ത് പറയാ, എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു തരുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ അവൾക്ക് ഭയങ്കര നാണായതുകൊണ്ട് വീഡിയോയിൽ വരുന്നില്ല. എൻ്റെ കൂട്ടുകാരനെ കാണിച്ചു തരാം, അവൾ അങ്ങനെ ഇങ്ങനെ ഒന്നും വരില്ല. അവൾക്ക് എന്താ മിഠായും കാര്യങ്ങളും കൊടുത്താൽ മാത്രമേ അവൾ വരുള്ളൂ. ഇപ്പം ഡ്രസ്സൊക്കെ മാറി ഭംഗിയാവാൻ പോയിരിക്കുകയാണ് കേട്ടോ. 3 കോലിമിഠായി പറഞ്ഞിട്ടാണ് അവളെ എൻ്റെ വീഡിയോയിലോട്ട് തന്നെ വരുന്നത്. ഞാൻ കാണിച്ചു തരാം, മേക്കപ്പ് ഇതുകൊണ്ടിരിക്കാം. മേക്കപ്പ് ഇതിന് ശേഷം അവൾ വീഡിയോയിലോട്ട് വരും, അപ്പം നിങ്ങൾക്ക് കാണാം. ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖാണോ? അപ്പം എല്ലാവരും ഈ വീഡിയോയൊക്കെ കാണുന്നുണ്ടോ? പിന്നെ എല്ലാവരും പാവം കുട്ടിയല്ലേ, ഒന്ന് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും. അല്ല ഇവിടെ കാണുന്ന ഭയങ്കര കരച്ചില്ല, എനിക്ക് ലൈക്ക് കിട്ടുന്നില്ല, ഷെയർ കിട്ടുന്നില്ല, സബ്സ്ക്രൈബ് കിട്ടുന്നില്ല. അപ്പം പാവം കുട്ടിയല്ലേ, ഒന്നും ചെയ്ത് കൊടുക്കേ. ആ പിന്നെ ഞാൻ ഉള്ളതുകൊണ്ട് പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുന്നു വിശ്വസിക്കുന്നു. അയ്യോ, എന്നെ വീഡിയോ എടുക്കാനും എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യണത് ഇവളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടാണ്, നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അവൾ അടുത്ത വീഡിയോ വരുള്ളൂ ഗൈസ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്. ഞങ്ങൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ആരും വീഡിയോ എടുത്ത് നടക്കാറൊന്നുമില്ല, ഞങ്ങളാണ് ഇപ്പോഴും ഇവിടെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് നടക്കണം. ഉടനെ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്താക്കാൻ നല്ല ചാൻസ് ഉണ്ട് അല്ലേ ബിനീഷേ? അവളെ കയ്യിൽ കോരിമുട്ടായി കണ്ടില്ലേ, ഞാൻ കൊടുത്തതാ, ഇത് കൊടുത്താലവള് വീഡിയോയ്ക്ക് വരുള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ നിന്ന് വാങ്ങിച്ചെടുത്തതാണ്. എന്നിട്ട് കോരിമുട്ടായി കയ്യിലുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഞങ്ങൾ മാത്രമുള്ള ഇവിടെ വേറെ ആരും ഇല്ല. ഞങ്ങളുടെ സീനിയേഴ്സ് എല്ലാവരും പോസ്റ്റിങ്ങിന് പോയിരിക്കുകയാണ്. അവരൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമായിരുന്നു. ഒരു ദിവസം ഞങ്ങളുടെ സീനിയേഴ്സിനെ ഞങ്ങൾ കാണിച്ചു തരാം. രാവിലെ ഒക്കെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ്, ഭയങ്കര തണവാണ് അല്ലേ? ആ ശരിക്കും, നമ്മൾ രാവിലെ എണ്ണീറ്റ് ഇവിടെ വന്നിരിക്കും. അപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ ഫീലൊക്കെ അടിപൊളിയാണ്, കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ വന്നിരിക്കും, അങ്ങനെ ചില്ലാവും, ചില്ലാവും. ഞങ്ങൾക്കിത് കോളേജില്ല കേട്ടോ, അത് കാരണം ഞങ്ങൾ ഇങ്ങനെ സ്റ്റോൺമെഞ്ചിൽ ഇങ്ങനെ വെറുതെ എല്ലാവരും പോകുന്നതും വരുന്നതൊക്കെ നോക്കിയിരിക്കുക. അപ്പം ഞാൻ ഇന്ന് യൂട്യൂബ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് ഇവിടുത്തെ പിള്ളേരെ കൊണ്ട് വെറുതെ ഇങ്ങനെ ഹായ് ഒക്കെ പറയിപ്പിക്കുക കേട്ടോ. ഹരിണി, ഒരു ഹായ് സല്ലേ, എന്താടി ഡാൻസ് ഒക്കെ? ഒരു ഹായ് പറയാൻ വന്നപ്പോൾ ഡാൻസ് കളിച്ചു പോവാ. ബൈ ബൈ, യൂട്യൂബില് വീഡിയോയിലേക്ക് കേട്ടോ. പൊക്കോ പൊക്കോ, ബൈ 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 ബൈ. ഇവിടെ ഇരുന്നിട്ട് എല്ലാവർക്കും ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ക്ലാസ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും എടുത്തു ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. എടി, ഒരു ഹായ് പറഞ്ഞേ. വെറുതെ രണ്ടാമത്തെ ഷോട്ടാണ് കേട്ടോ ഈ വീഡിയോ, ചുമ്മാ ആക്ട് ചെയ്ത് പോവാ. അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും ടാറ്റ ഒക്കെ കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ റൂമിലോട്ട് പോവാണ്. ഇത് ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ എൻട്രൻസ് ആണ്. ഇവിടെ എന്താ വലിയൊരു മിറർ ഉണ്ട്, പിന്നെ കുറേ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടി വി ഉണ്ട് കേട്ടോ. ടി വി ഞാനങ്ങനെ കാണാൻ പോവാറൊന്നുമില്ല, ഇവിടെ ബിഗ് ബോസ് ഒക്കെ ഉള്ള ടൈമിലൊക്കെ എല്ലാവരും കണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ മെസ്സിൻ്റെ ടൈമിങ്, പിന്നെ വാഷിംഗ് മെഷീൻ ഉണ്ട് അതിൻ്റെ ടൈമിങ്ങും അതൊക്കെയാണ്. ഇവിടെ ഹോസ്റ്റൽ ഭയങ്കര നീറ്റാണ്, ഇടയ്ക്കിടയ്ക്കായി പാവം പാട്ടിമാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ക്ലീനൊക്കെ ചെയ്യുന്നു കാണാല്ലേ. കുറച്ചുകൂടി കാണിച്ചു തരാം, കണ്ടോ. ഇവിടെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ കുറേ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ മെയിൻ സ്പോട്ട് കുറച്ച് 2-3 ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ അതൊക്കെ കാണിച്ചു തരാം. ആ നമ്മൾ അവിടെ നിന്നാണ് ഫോട്ടോകള്, വീഡിയോടെ എടുത്തിട്ടില്ല, ഫുൾ ഫോട്ടോഷൂട്ടാണ് അവിടെ നിന്ന്. സമയം കിട്ടുമ്പോൾ ഇതേപോലെ ബോറടിക്കുമ്പോൾ വന്ന് എടുക്കും, അതാണ് നമ്മളെ ഫോട്ടോഷൂട്ട്. ഇവിടെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാൻ നല്ല രസമാണ്. നിങ്ങൾ വീഡിയോയൊക്കെ കാണുന്നേക്കാൾ നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കും. ഇതൊക്കെയാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കുന്ന സ്ഥലങ്ങൾ. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അധികം ആരും ഇതൊന്നും വർക്കൗട്ട് ചെയ്യാൻ യൂസ് ചെയ്തിരുന്നില്ല. ഞാൻ എന്നെ ആകെ 2 ദിവസം അങ്ങോട്ട് ചുമ്മാ അങ്ങനെ വെറുതെ ചെയ്തിരുന്നു, പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ ഇവിടെ കിടക്കണം കാണാം, അത്ര തന്നെ. എൻ്റെ റൂമിൽ 4 പേരാണുള്ളത്. ഞങ്ങൾ 2 പേര് മലയാളീസും ഞാൻ ബിനീഷയും, പിന്നെ 2 പേര് തമിഴ്സാണ്, ഒരാൾ മയൂര ഗൗതം, പിന്നെ ശ്വേത എന്ന് പറഞ്ഞ കുട്ടികളെ ഉണ്ട്. അവൾ കുളിക്കാൻ പോയിരിക്കുകയാണ്, പക്ഷെ മയൂര ഇവിടെ ഉണ്ട്. കുറേ പറഞ്ഞിട്ടാണ് ആൾ വീഡിയോയിൽ വരണേ കേട്ടോ. ഇതാണ് മയൂര. ഹായ്, ഹായ് വ്യൂവേഴ്സ്. ഇവൾക്ക് ഞാനുണ്ടല്ലോ മലയാളത്തിൽ 2 വേർഡ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് പറയടി. മലയാളത്തിൽ
ഇതൊക്കെയാണ് പഠിപ്പിച്ചു കൊടുത്തേണേ. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ മലയാളത്തിലൊക്കെ സംസാരിക്കാൻ? എന്തേലും പറയടി. ഞങ്ങൾക്ക് ഇവിടെ ഒരു 12 മണി 12:30 ആകുമ്പോഴേക്കും ഫുഡൊക്കെ വരും. ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് സാധാ ചോറും സാമ്പാറും പിന്നെ ഉരുളക്കറിയും അങ്ങനെ എന്തൊരു കറിയുണ്ട്, അതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. പോരാത്തേനെ ഇന്ന് സ്പെഷ്യലായിട്ട് പായസം ഉണ്ട്. എനിക്ക് ഉച്ചയ്ക്ക് ഫുഡിനേക്കാളും ഇഷ്ടം രാവിലത്തെ രാത്രിയും കുറച്ചുകൂടി നല്ല ഫുഡൊക്കെ ആയിരിക്കും. ഇവിടെയാണ് ഞങ്ങൾ ഡ്രസ് വാഷ് ചെയ്യുന്ന സ്ഥലം. ഇവിടെ കുറേ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ, ഡ്രസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നിവിടെ അത്ര തിരക്കൊന്നുമില്ല. ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഞങ്ങളുടെ ഡ്രസ് വാഷിങ്ങിൻ്റെ സ്ഥലം. പിന്നെ ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ അടുത്ത് തന്നെ എൻജിനീയറിംഗ് കോളേജിൻ്റെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകണത് എൻജിനീയറിംഗ് കോളേജിൻ്റെ ക്യാൻറ്റീനിലോട്ടാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന രണ്ട് പേരുണ്ടല്ലോ, രണ്ട് പേരെൻ്റെ ക്ലാസ്മേറ്റ്സ് ആണ്, എൻ്റെ ഒപ്പം പഠിക്കുന്ന പിള്ളേരാണ്. ഇവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഹെൽപ്പ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഹോസ്റ്റലിനടുത്തുള്ള ക്യാൻറ്റീൻ കാണിച്ചു തരാം. ഇതാണ് ക്യാൻറ്റീൻ്റെ എൻട്രൻസ്. ഇതിൽ കൂടെ ഇങ്ങനെ പോകാൻ നല്ല സ്ഥലമാണ് കേട്ടോ, കാണാൻ ഫുള്ള് ചെടികളൊക്കെ വെച്ച് കാണാൻ കൊള്ളാം എൻട്രൻസ്. ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ കോളേജുണ്ട്, മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ട്. പോളിടെക്നിക്കിൻ്റെ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഞങ്ങളുടെ ആ കോമ്പൗണ്ടിൽ തന്നെയാണ്. ഇതാണ് കേട്ടോ അപ്പം ഞങ്ങളുടെ ക്യാൻറ്റീൻ. ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ഒന്നുമില്ല, ഇവിടുന്ന് ഒരു 7-Up-ഓ അല്ലെങ്കിൽ മിറാൻഡോ എന്തെങ്കിലുമൊക്കെ കഴിക്കും, വല്ലപ്പോഴേ കഴിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നേരെ ഹോസ്റ്റലിലോട്ട് പോവാം. ഇതൊക്കെ ഹോസ്റ്റലിൽ പോണ വഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ കോളേജുകളുണ്ട്, ഇതൊക്കെ കോളേജിലെ പിള്ളേരാണ്. ഇന്ന് ഞങ്ങൾക്ക് ക്ലാസ്സില്ലാത്ത കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കണം, അല്ലെങ്കിൽ പറ്റില്ല വീഡിയോ എടുക്കാനൊന്നും. അപ്പോൾ കോളേജ് ടൈം ആയതുകൊണ്ട് പിള്ളേരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. കാണുമ്പോൾ വലിയ വലിയ ആൾക്കാരെ പോലെ വെച്ചത് കോളേജ് പിള്ളേരാണ്. നേരത്തെ ഞാനൊരു ഹെൽപ്പിൻ്റെ കാര്യം പറഞ്ഞായിരുന്നില്ല, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം, കാരണം ഫുഡ് അത്ര രസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കാനൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓർഡർ ചെയ്തേക്കാമെന്ന്. പക്ഷെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഇപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യണത് അലൗഡ് അല്ല. മുൻപ് അലൗഡ് ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അടുത്തായിട്ടാണ് അലൗഡ് അല്ലാഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഐഡിയ ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വേണം ഫുഡ് ഓർഡർ ചെയ്യാൻ, അപ്പോൾ അത്രയും സീനാണ്. പക്ഷേ ബോയ്സ് ഹോസ്റ്റലിൽ അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്യുന്നതിന് അത്ര സീനൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് ക്യാൻറ്റീനിന് പോകാൻ പെർമിഷൻ ഉണ്ട്, ഫുഡ് ഓർഡർ മാത്രം പെർമിഷൻ ഇല്ലാതിരുന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവരുടെ അവിടേക്ക് ഫുഡ് ഡെലിവറി ബോയ് അങ്ങോട്ട് കൊണ്ടുപോയി ഫുഡ്, എന്നിട്ട് അവരുടെ അടുത്ത് ക്യാൻറ്റീന് വരാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി, എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ എടുത്തിട്ട് ഇപ്പോൾ തിരിച്ച് ഞങ്ങൾ ഹോസ്റ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ കിട്ടിയിട്ടോ. എന്താ ഓർഡർ ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ ഹോസ്റ്റലിൽ എത്തിയിട്ട് പറഞ്ഞുതരാം. എൻ്റെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഹോസ്റ്റലിനകത്ത് പോകുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും ഒക്കെ ഒരു ബുക്ക് ഉണ്ട്. ആ ബുക്കിൽ നമ്മൾ പേരും കാര്യങ്ങളൊക്കെ എഴുതണം. ഞങ്ങൾ വാങ്ങിയത് 4 ഷവർമയും ഒരു വെജ് റൈസാണ്. വെജ് റൈസ് ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി വാങ്ങിയതാ. 4 ഷവർമയാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഓർഡർ ചെയ്ത് വാങ്ങിയത്. ചിക്കൻ സ്പൈസി ഷവർമ, മെക്സിക്കൻ ഷവർമ, ഡബിൾ ചീസ് ഷവർമ, അമേരിക്കൻ ഷവർമ, എന്നിങ്ങനെ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് ഷവർമയാണ് ഞങ്ങൾ വാങ്ങിയത്. പക്ഷേ ഷവർമയുടെ ഉള്ളിൽ ചിക്കൻ വല്ലപ്പോഴേ കിട്ടിയുള്ള ഫുള്ള് വെജിറ്റബിൾ ആയിരുന്നു. എന്നാലും ഞങ്ങൾ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. സത്യം പറയാമല്ലോ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ അമേരിക്കൻ ഷവർമയും ഡബിൾ ചീസ് ഷവർമയും കൊള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ സമയം ഒരു 4 മണിയായിട്ടുണ്ട്. 4 മണിക്ക് ഞങ്ങളുടെ ഹോസ്റ്റലിൽ ചായ വരും. ഞങ്ങളെ ചായ കുടിക്കാൻ പോകുമ്പോൾ ഒരു 4 മണി 4:15 ആവും. അപ്പോൾ ഇന്ന് ചായേൻ്റെ കൂടെ സ്നാക്സ് എന്ന് പറയുന്നത് കേക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇന്ന് കേക്ക് വാങ്ങിയില്ല, കാരണം ഞങ്ങൾ ഷവർമ അയച്ച കാരണം കേക്ക് ഞങ്ങൾക്ക് വേണ്ട. ഇപ്പോൾ കളിക്കുന്നില്ലേ ആ കുട്ടി എന്ന് പറയുന്നത് എൻ്റെ റൂംമേറ്റാണ്, അനദർ റൂംമേറ്റ്. പക്ഷെ അവൾ ക്യാമറയിലേക്ക് അങ്ങനെ വരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവൾ കളിക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അത് അവൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത് അങ്ങനെ. അപ്പോൾ ഇവിടെ ഈ സമയമാകുമ്പോൾ ചായ കൊടുക്കുന്നതിൻ്റെ ഒപ്പം കളി കാണാം, അങ്ങനെയൊക്കെയാണ്.
ഞങ്ങൾക്ക് നൈറ്റ് ഒരു 8 മണിയാകുമ്പോൾ ഫുഡ് വരും. ഇന്നത്തെ ഫുഡ് കഞ്ഞിയും പയറും പിന്നെ മുളകുമാണ്. കഞ്ഞിയും പയറും അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഹോസ്റ്റലിലെ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് നിങ്ങളുടെ വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.